അപ്പോൾ ഇന്ന് നമ്മുടെ കാശ്മീരിൻ്റെ കൊച്ചച്ഛൻ 2 ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കൊച്ചച്ഛനെ നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുവാണ്. അപ്പോൾ നമ്മൾ കൊച്ചച്ഛൻ്റെ വീട് എലഞ്ഞിയിലാണ്. അപ്പോൾ നമ്മൾ എലഞ്ഞിക്ക് പോവുകയാണ്. അപ്പോൾ കൊച്ചച്ഛൻ്റെ ഇവിടെ വണ്ടിയുടെ ബാക്കിൽ ഇരിപ്പുണ്ട്. കൊച്ചച്ഛൻ മാസ്ക് മാറ്റി. കൊച്ചച്ഛേ ഇന്നതേ കാശ്മീരിൻ്റെ അച്ഛനാണ് നമ്മുടെ ഡ്രൈവറായിട്ട് നിന്നിരിക്കുന്നത്. കാശ്കുട്ടൻ ഇവിടെ ഉണ്ട്. കാശ്കുട്ടൻ ഇങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു ചായ വിളിക്കാൻ തോന്നുന്നു. നമ്മൾ കൊച്ചച്ഛനെ കൊണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ കാശ്കുട്ടൻ്റെ മുത്തശ്ശിയമ്മേനെ കാണാൻ പോകും. മുത്തശ്ശിയമ്മേനെ കണ്ടിട്ടാണ് നമ്മൾ പോണേ. പിന്നെ ഒരു കുഞ്ഞ് സർപ്രൈസ് ആയിട്ട് നമ്മളൊരു സർപ്രൈസും കൂടി ഉണ്ട്. ഒരു സ്ഥലവും കൂടെ നമ്മൾ പോയി കാണണമെന്ന് വിചാരിക്കുന്നു. കാലാവസ്ഥയൊക്കെ വെച്ചിട്ട് ആയിരിക്കും നമ്മളത് ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കൊച്ചച്ഛയുടെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. മുത്തശ്ശീനെ കണ്ടു. ഇപ്പൊ കാശ്മീരിന് ഉറങ്ങണോണ്ട് നമുക്കവിടെ കയറാൻ ഇറങ്ങാനൊന്നും പറ്റില്ല. ജസ്റ്റ് മുത്തശ്ശീനെ കണ്ടു. മുത്തശ്ശിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ പോരുവാണ്. അപ്പൊ പിന്നെ ഒരു ദിവസം മുത്തശ്ശിയുടെ അടുത്ത് വന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പൊ ഇപ്പൊ നമ്മൾ തിരിച്ച് എലഞ്ഞിക്ക് പോവാണ് കൊച്ചച്ഛനെ കൊണ്ടാക്കാനായിട്ട്. അപ്പോ ബാക്കി നിങ്ങൾ കാത്തിരിക്കാം. പിറവത്തിൻ്റെ പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. നമ്മുടെ ആലുവ മാർത്താണ്ഡപുറം പാലവും നമ്മുടെ നേരിമംഗലം പാലവും പോലെ ഒരു ആർച്ച് പാലമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ആദ്യത്തെ പ്ലേസ് ഓഫ് വിസിറ്റ് ഇവിടെ തന്നെയാണ്. അപ്പോൾ കേട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമ്മുടെ ഫസ്റ്റ് സ്ഥലത്ത് എത്തിയേക്കാണ്. ഇവിടെ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് വേണ്ടി കാലാവസ്ഥ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല മഴക്കാറുണ്ട്, മഴക്കോളുണ്ട്. എന്നാലും നമുക്ക് വേണ്ടി കുറച്ച് കട്ടയൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യ ആകർഷണമാണ് ഇപ്പോൾ ബാക്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ എയർക്രാഫ്റ്റ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. പൈലറ്റുമാർക്ക് പുതിയ ട്രെയിനർ വിമാനം തേടിയ ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശപ്രകാരമാണ് 1964 കിരൺ എന്ന ട്രെയിനർ എയർക്രാഫ്റ്റ് HIL നിർമ്മിക്കുന്നത്.
ഭാരതത്തിൽ തദ്ദേശീയമായി നിർമ്മിച്ച ഈ കരുത്തൻ 1964 സെപ്റ്റംബർ 4 തൻ്റെ കന്നിപ്പറക്കൽ നടത്തി. അതിനുശേഷം വൻതോതിൽ ഉൽപ്പാദനം ആരംഭിക്കുകയും അവയെ ഇന്ത്യൻ എയർഫോഴ്സ് സ്വന്തമാക്കുകയും ചെയ്തു. 1980 ഇവയ്ക്ക് കൂടുതൽ ശക്തമായ എഞ്ചിനുകളും കൂടുതൽ ഹാർഡ് പോയിന്റുകൾ നൽകുകയും അതിനെ കിരൺ മാർക്ക് 2 എന്ന് വിളിക്കുകയും ചെയ്തു. 1989 190ാമത്തേതും അവസാനത്തേതുമായ കിരൺ നിർമ്മിക്കുകയും അതിൻ്റെ ഉൽപ്പാദനം നിർത്തുകയും ചെയ്തു. 695 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കുന്ന കിരണിൻ്റെ ഭാരം 2560 കിലോഗ്രാം ആയിരുന്നു. കാലപ്പഴക്കം ചെന്ന വിമാനങ്ങളെ ഡീകമ്മീഷൻ ചെയ്യുകയും അവയുടെ എയർഫ്രെയിം കുട്ടികൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ പ്രദർശന വസ്തുവായി വയ്ക്കാറുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാബുക്ക ജേക്കബിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ശ്രീ AK ആൻ്റണി 2004 പിറവത്തിന് അനുവദിച്ചതാണ് ഈ കരുത്ത്. സീനിയോറിറ്റി അനുസരിച്ച് 2020 പിറവത്തിന് ലഭിച്ചെങ്കിലും COVID-19 കാരണം പണി പൂർത്തിയാക്കാൻ പറ്റിയില്ല. എങ്കിലും ഇപ്പോൾ പിറവത്തിൻ്റെ പ്രവേശന കവാടത്തിൽ തൻ്റെ ദേശത്തിനും ജന്മഭൂമിക്കും അഭിമാനമായി തലയുയർത്തി നിൽക്കുന്നു കിരൺ. എന്താ കാശി ഇത്? കാശി ഇതെന്താ? അതാ എന്താ കാശി അത്? വിമാനാണോ? വിമാനം എന്ത് പറഞ്ഞ്? വിമാനം എന്ന് പറഞ്ഞ് ഇവിടെ നോക്കിട്ട് പറടാ. അച്ഛനെ നോക്കി, അച്ഛനെ നോക്ക്. പുള്ളി താഴെ ആൾക്കാരെ കാണാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ വെതർ പെട്ടെന്ന് മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ ചാറുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നു. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ പിന്നെയും കാണാം. അതും ഇതുപോലെ തന്നെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം പോലെ ഇരിക്കും. അപ്പോ നമ്മള് എയറോപ്ലെയിനൊക്കെ കണ്ടു. കാശ്മീരിൽ എയറോപ്ലെയിൻ കണ്ടോ? എന്തോരം എയറോപ്ലെയിൻ ഉണ്ട്? വലിയ എയറോപ്ലെയിൻ ആണോ? എയറോപ്ലെയിനെ കണ്ടു. നമ്മൾ പോരാണ്. നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. ഇപ്പൊ പുറത്ത് നല്ല മഴയാണ്. അപ്പൊ നമ്മുടെ ഇനി ബാക്കി അടുത്ത് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഡെസ്റ്റിനേഷനിൽ പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല. എങ്കിലും നമ്മൾ ട്രൈ ചെയ്യും പോവാൻ. നമുക്ക് ചെല്ലാൻ പറ്റുന്ന അവിടെ എത്തിയിരുന്ന സമയവും നമ്മുടെ കാലാവസ്ഥയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അവിടെ കയറുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നമ്മളപ്പോൾ ഇങ്ങനെ പോകുന്നു. മഴയാണ്, റോഡിന്റെ അവസ്ഥ കുറച്ച് പ്രശ്നമാണ്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ചെല്ലുമ്പോഴത്തേക്കും കാണാം. അപ്പോൾ ഗൈസ് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് മഴയൊക്കെ ആയിരുന്നു. നമുക്ക് ബാക്കി സ്ഥലത്തേക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഇനിയപ്പോൾ ബാക്കി സ്ഥലങ്ങൾ നമുക്ക് അടുത്ത ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് നല്ല തെളിഞ്ഞ അന്തരീക്ഷമുള്ള ഒരു ദിവസം നമുക്ക് പോയിട്ട് കാണാം. ഇന്ന് നമ്മുടെ മഴ കാരണം നമുക്കൊന്നും നടന്നില്ല. അപ്പോൾ ഇതാണ് കൊച്ചിയുടെ വീട്. കൊച്ചിയുടെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു. ഇവിടെ വെള്ളം, ഇവിടെ തോടുണ്ട്, തോടിൽ വെള്ളമുണ്ട്. കാശിക്കോട്ടം വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി കിടന്ന് വാശി പിടിക്കും. ഭയങ്കര ഇഷ്ടമാണ് വെള്ളം അല്ലേ? ബൈ ബൈ പറഞ്ഞു. ടാറ്റ പറഞ്ഞു.